രാജ്യം വിട്ട ഒരു മാസവും നാല് ദിവസത്തിനും ശേഷം പ്രജ്വൽ രേവണ തിരിച്ചെത്തുന്നു. വെള്ളിയാഴ്ച പോലീസിന് മുന്നിൽ കീഴടങ്ങുമെന്ന ജർമ്മനിയിൽ നിന്ന് വീഡിയോ സന്ദേശം. താൻ ഒരു വിഷാദ രോഗി, ജർമ്മനിയിൽ പോയത് ചികിത്സയ്ക്ക്. ലൈംഗിക പീഡന പരാതികളെല്ലാം ഗൂഢാലോചനയെന്നും 3 മിനിറ്റ് നീണ്ട വീഡിയോയിൽ പ്രജ്വൽ. രാജ്യത്തെത്തിയാൽ ഉടൻ അറസ്റ്റ് ഉണ്ടാകും. പ്രജ്വലിന് ഉടനെയൊന്നും ജാമ്യവും കിട്ടില്ല. പോലീസിനെ കണ്ട് ഗുണ്ടാ നേതാവിന്റെ കുളിമുറിയിൽ ഒളിച്ച DYSP. കൂടെ ഉണ്ടായിരുന്ന 3 പോലീസുകാരെ റെയ്ഡിനെത്തിയ സംഘം പിടികൂടി. DYSPയുടെ കാര്യം പുറത്തായത് ഇവരെ സ്റ്റേഷനിൽ ചോദ്യം ചെയ്തപ്പോഴാണ്. സംഭവം ഇന്നലെ രാത്രി അങ്കമാലിയിലാണ്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവും സംഘവും തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയത് വിരുന്നിൽ പങ്കെടുക്കാൻ. വാർത്ത പുറത്തായതോടെ ഈ ആഴ്ച വിരമിക്കാനിരിക്കുന്ന DYSPക്കുള്ള യാത്രയപ്പ് പരിപാടി റദ്ദാക്കി. ഇതിനായി കെട്ടിയ പന്തൽ പൊളിച്ചു. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ ഡ്രൈവർ യദുവിനെ പൂട്ടുമെന്ന് ഉറപ്പായി. പട്ടം മുതൽ പാളയം വരെ ബസ്സും കാറും ഓടിച്ച ഇന്ന് സംഭവം പുനരാവിഷ്കരിച്ചു. ബസ്സിലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചാൽ കാറിലെ യാത്രക്കാർക്ക് കാണാനാകുമെന്ന് വ്യക്തമായെന്ന് പോലീസ്. അതേസമയം MLA സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന കാര്യവും ഉറപ്പായി. ബസ്സിൽ കയറി വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ MLA ആവശ്യപ്പെട്ടുവെന്ന് യാത്രക്കാരന്റെ മൊഴി. ഇതിനിടെ മേയർക്കെതിരായ അന്വേഷണത്തിന് കോടതിയുടെ മേൽനോട്ടം വേണമെന്ന യദുവിന്റെ ഹർജി തള്ളി. ബാർക്കുഴയിൽ മുഹമ്മദ് റിയാസിനെ ലക്ഷ്യം വെച്ച് പ്രതിപക്ഷാക്രമണം തുടരുന്നു. എക്സൈസ് വകുപ്പിനെ നോക്കുകുത്തിയാക്കി ടൂറിസം മന്ത്രി ഭരിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ്. എല്ലാ വകുപ്പിലും കൈയിട്ട് വാരുന്നത് മുഹമ്മദ് റിയാസ് എന്ന് K.സുരേന്ദ്രൻ. നോട്ടെണ്ണൽ മെഷീനുമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അതേസമയം കോഴ കൊടുക്കാൻ പണം ആവശ്യപ്പെട്ട് ശബ്ദ സന്ദേശം അയച്ച ബാറുടമ അനിമോൻ ഇന്ന് പോലീസ് സംഘത്തിന് മുന്നിൽ മറ്റൊരു കഥയാണ് പറഞ്ഞത്. സംഘടനയ്ക്കുള്ള കെട്ടിടം പണിക്കാണ് പണം ചോദിച്ചതെന്നാണ് മൊഴി. ഇതിനിടെ സർക്കാർ ഇന്ന് ഒരു വിശദീകരണം കൂടി പുറത്തിറക്കി. ഡ്രൈഡേ ഒഴിവാക്കുന്ന കാര്യം താൻ വിളിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടെന്ന് ചീഫ് സെക്രട്ടറി V.വേണു പറഞ്ഞു. എന്നാൽ മദ്യനയം തിരുത്താനല്ല, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള യോഗമായിരുന്നു നടന്നതെന്നും V.വേണു വിശദീകരിച്ചു. പൂനെയിൽ മദ്യപിച്ച് കാറോടിച്ച് 17-കാരൻ 2 പേരെ ഇടിച്ചുകൊന്ന സംഭവത്തിൽ ഡോക്ടർമാർ അറസ്റ്റിൽ. രക്തസാമ്പിളിൽ കൃത്രിമം നടത്തിയതിനാണ് അറസ്റ്റ്. കോടീശ്വരപുത്രനായ പ്രതിയുടെ രക്തസാമ്പിളിന് പകരം മറ്റൊരാളുടേത് വെച്ചത് DNA പരിശോധനയിലാണ് തെളിഞ്ഞത്. പൂനെ സസൂൺ ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം തലവനും മറ്റൊരു ഡോക്ടറുമാണ് അറസ്റ്റിൽ. കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 6. ജയിലിലേക്ക് മടങ്ങാൻ 6 ദിവസം ബാക്കി നിൽക്കെ ജാമ്യം നീട്ടിക്കിട്ടാൻ അരവിന്ദ് കെജ്രിവാൾ ശ്രമം തുടങ്ങി. ചികിത്സയുടെ ഭാഗമായി CT സ്കാൻ എടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾക്ക് 7 ദിവസം കൂടി ജാമ്യം വേണമെന്നാണ് ആവശ്യം. ഹർജി ഇന്ന് സുപ്രീംകോടതിയിൽ ഫയൽ ചെയ്തു. ഈ മാസം 10 കെജ്രിവാളിന് ജാമ്യം കിട്ടിയത്. ഇതിനിടെ സ്വാതി മലിവാൾ ഇന്ന് 30 ഹസാരി കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. സ്വാതി ആക്രമിച്ച കേസിൽ വിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു സംഭവം. വിഭവിന് കോടതി ജാമ്യം കൊടുത്തില്ല. ഫലസ്തീനിലെ റാഫ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രയേൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 45. മരിച്ചവരിൽ 23 പേർ സ്ത്രീകളാണ്. നിരവധി കുട്ടികളും മരിച്ചു. ആക്രമണത്തെ അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ന് അപലപിച്ചു. സംഭവം അന്വേഷിക്കുമെന്ന് ഇസ്രയേലും പ്രതികരിച്ചു. ഏകാഗ്രത കുറയുകയും ഹൈപ്പർ ആക്റ്റീവ് ആവുകയും ചെയ്യുന്ന അവസ്ഥ തനിക്കുണ്ടെന്ന് ഫഹദ് ഫാസിൽ. ഗുരുതരമായ പ്രശ്നമില്ലെങ്കിലും ചെറുപ്രായത്തിൽ കണ്ടെത്തിയിരുന്നെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാമാകുമായിരുന്നു. ഇനി ഇത് മാറാനുള്ള സാധ്യതയില്ലെന്നും ഫഹദ് പറഞ്ഞു. കോതമംഗലത്ത് ഒരു ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഫഹദ് ഇത് വെളിപ്പെടുത്തിയത്. 28 പേർ മരിച്ച ഗെയിമിംഗ് സെന്ററിലെ തീപിടുത്തത്തിൽ ഗുജറാത്ത് സർക്കാരിനെയും രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷനെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന ഗുജറാത്ത് ഹൈക്കോടതി. മാനദണ്ഡങ്ങൾ പാലിക്കാതെ 2 വർഷമായി പ്രവർത്തിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഡൽഹിയിൽ 7 കുഞ്ഞുങ്ങൾ വെന്തുമരിച്ച സംഭവത്തിലും അധികൃതരുടെ വീഴ്ച പുറത്തുവന്നു. ആശുപത്രിയുടെ ലൈസൻസ് കാലാവധി മാർച്ചിൽ തീർന്നിരുന്നു. കുട്ടികളെ പരിശോധിക്കുന്ന ഡോക്ടർക്ക് യോഗ്യതയുമില്ല. തീപ്പൊള്ളലേറ്റ 5 കുട്ടികൾ ഇപ്പോഴും ആശുപത്രിയിലാണ്. ശനിയാഴ്ച KSU ക്യാമ്പിൽ നടന്ന തമ്മിലടിയിൽ നടപടി തുടങ്ങി. തല്ലുണ്ടാക്കിയതിന് 2 പേരെയും ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തതിന് മറ്റു 2 പേരെയും സസ്പെൻഡ് ചെയ്തു. ദൃശ്യങ്ങൾ ചോർത്തിയതിന് നടപടി നേരിട്ടത് 2 സുതാകരപക്ഷക്കാരാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണനും എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജും. അടിപിടിയിൽ സസ്പെൻഷൻ A ഗ്രൂപ്പ് നേതാവിനും സുതാകരപക്ഷ നേതാവിനുമാണ്. ഇരുവരും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിമാരാണ്.